ആദ്യമായിട്ട് കിട്ടിയ ഗിഫ്റ്റ് ഒരു ഡയറി മിൽക്ക് സിൽക്കാണ്. എനിക്ക് ഇഷ്ടമാണ് ഡയറി മിൽക്ക്. പല കമന്റ്സും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ആർക്കോ വേണ്ടി കല്യാണം കഴിക്കുകയാണ്, മനസ്സിന് ഇഷ്ടമില്ലാതെ കെട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു. കർണൻ എന്നിട്ട് ഇതിനാണ് അവസാനം വന്ന് ചേർന്നത്. അങ്ങനെയാണെന്നാണ് ഇതുവരെയുള്ള. ശ്രദ്ധിച്ചിട്ടുണ്ട്, പക്ഷെ ഡീറ്റെയിൽഡ് ആയിട്ട് റെഗുലർ ആയിട്ട് സീരിയൽസ് കണ്ട് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയത് ഈ പ്രപ്പോസല് വന്നതിന് ശേഷമാണ്. അല്ലല്ല, അതിന് മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് ആളിനെ പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പഴയ എപ്പിസോഡ്സ് ഒക്കെ എടുത്ത് ഒന്നുകൂടെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെയൊക്കെ ആയിരിക്കും ഇങ്ങ. അത് ക്യാരക്ടറല്ലേ, റിയൽ ലൈഫിൽ എങ്ങനെയായിരിക്കും, ഇതുപോലെയൊക്കെ ആയിരിക്കും എന്നൊക്കെ ചിന്തിച്ചു. പിന്നെ കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാക്കാം, സംസാരിച്ച് മനസ്സിലാക്കാം എന്ന് കരുതി മുന്നോട്ട് പോയി. ഈ കറുത്തമ്മത്തിൽ ഒരു കളക്ടറും ഒരു ടീനേജ് പെൺകുട്ടിയും ഒക്കെ ഇങ്ങനെ മോഹിക്കുന്ന ഒരു പയ്യനല്ലേ, അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ സീരിയലല്ലേ സിനിമയല്ലേ അങ്ങനെ ഒരു ഇൻഹിബിഷൻ ഉണ്ടായിരുന്നോ? പണ്ടൊക്കെ അങ്ങനെ കരുതിയിട്ടുണ്ട്, പക്ഷേ പേഴ്സണലി സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ അത് ആ ഒരു തോട്ടിന് ഡോമിനൻസ് ഉണ്ടായില്ല, അതാണ് സത്യം. ഇതെല്ലാം ഇങ്ങനെ ഒരു സീരിയൽ സിനിമ നടനാണ് വരുന്നത്, അപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ പിന്നീട് എന്താ തോന്നിയിരുന്നത്? പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഞാനൊരു സീരിയൽ നടനെ കല്യാണം കഴിക്കുന്ന എല്ലാവരും ഇങ്ങനെ എന്തുകൊണ്ട് സെലക്ട് ചെയ്തു അങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു. എന്തായാലും നേരിട്ട് സംസാരിച്ച് ആളെങ്ങനെയാണ് എനിക്ക് ഓക്കെ ആയിട്ട് പോകുമോ എന്ന് നോക്കിയിട്ട് പ്രൊസീഡ് ചെയ്യാം എന്ന് കരുതിയാണ് കാണാൻ മീറ്റ് ചെയ്യാൻ പോയത്. സംസാരിച്ചപ്പോൾ ഓക്കെ ആണെന്ന് തോന്നി, മുന്നോട്ട് പ്രൊസീഡ് ചെയ്യാമെന്ന് തോന്നി, അങ്ങനെ മുന്നോട്ട് പോയി. ഈ ആദ്യ കാഴ്ചയിൽ എന്തൊക്കെ ക്വാളിറ്റീസ് ആയി അട്രാക്ട് ചെയ്തേ, കൊള്ളാം എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വരാൻ എന്താണ്? എന്റെ കാര്യം ഞാൻ പറഞ്ഞോളാം. ക്വാളിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിച്ച് കഴിഞ്ഞാൽ പ്രിൻസിപ്പിൾസ് ഒക്കെ മാച്ച് ചെയ്ത് പോകും എന്ന് തോന്നി. മീൻസ് കോൺഫ്ലിക്ട്സ് കുറവായിരിക്കും എന്ന് തോന്നി. അതാണ് മെയിനായിട്ട് എനിക്ക് എൻ്റെ പ്രിൻസിപ്പിൾസുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്നതെങ്കിൽ എനിക്ക് ഒത്തുപോകാൻ പറ്റും എന്ന് തോന്നി. അതാണ് മെയിനായിട്ട് പ്രൊസീഡ് ചെയ്യാൻ ഉള്ള ഒരു റീസൺ. അതെ അതെ, ഒരു ഷോർട്ട് സ്റ്റോറി പോലെ ഫുൾ കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെയാണ് കൂടുതൽ എന്നെ പറ്റി പറയാൻ തുടങ്ങിയത്. അതെ, കേട്ടിരിക്കുകയായിരുന്നു. ആദ്യം കൂടുതലും ലിസണറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എനിക്കും ഫസ്റ്റ് അട്രാക്റ്റീവ് ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയത് കാരണം നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരാൾ നിൽക്കുക എന്ന് പറയുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. കാരണം നമ്മളെ പറയാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് കയറി പറയുന്ന ഒരുപാട് ആൾക്കാർ നമുക്കറിയാം. അത് എന്താണെന്ന് ഞാൻ എന്ത് പറയുന്നു എന്നുള്ളത് ശ്രദ്ധിച്ച് കേട്ടിട്ട് അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ലൈഫ് പാർട്ണർ എന്ന് പറയുന്ന ഒരാളാകുമ്പോൾ എൻ്റെ പ്രയോറിറ്റീസ് വേറൊന്നുമല്ല, അതായിരിക്കും ഫസ്റ്റ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ മാട്രിമണി സൈറ്റിൽ പോലും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എഴുതിയതിൻ്റെ ഏറ്റവും ലാസ്റ്റിലത്തെ ലൈൻ എന്ന് പറയുന്നത് എ ഗേൾ വിത്ത് മിനിമം കോമൺ സെൻസ് എന്നതാണ് ഞാൻ അതിന് എഴുതിയിട്ടുള്ളത്. കാരണം മിനിമം കോമൺ സെൻസ് എങ്ങനെ വേണം. അതുപോലെ ഈ പറയുന്ന പോലെ എഡ്യൂക്കേഷൻ ക്വാളിറ്റി അതൊക്കെ എനിക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു പ്രയോറിറ്റി ലിസ്റ്റിൽ ഉണ്ടായിരുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലോട്ട് തിരിയാനുള്ള കാരണം, ഇതിലോട്ട് അട്രാക്റ്റീവ് ആകാനുള്ള കാരണവും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ളൊരു കോൺഫിഡൻസും അല്ലെങ്കിൽ ഇത് മതിയാകും ഇതാണ് ഞാൻ കാത്തിരുന്നത് എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് കാരണങ്ങളിൽ ഒന്ന് അതൊക്കെയാണ്. ആദ്യത്തെ മീറ്റിംഗിൽ നമ്മൾ ഓക്കെയാണ് എന്ന് തോന്നി. കാരണം രണ്ടുപേർക്കും ഇപ്പം ഒരാളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് നമ്മളുമായിട്ട് യോജിച്ച് പോകുന്ന കുറേ ഫാക്ടേഴ്സും എല്ലാം ഒത്തൊരുമിച്ച് പോകുമ്പോഴാണ് നമുക്കിത് ഓക്കെ എന്ന് തോന്നുന്നത്. അപ്പോൾ അത് എനിക്ക് ഞാൻ ആദ്യമായിട്ടല്ല ഒരാളെ കാണുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു ഞാൻ വിചാരിച്ച രീതിയിലൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരാളായിരിക്കും എന്നുള്ളൊരു തോന്നൽ ആദ്യമേ തോന്നി. അപ്പോൾ തന്നെ നമ്മൾ സംസാരിച്ചു നമുക്കിത് പ്രൊസീഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എന്നെക്കുറിച്ച്
കുറച്ചുകൂടെ അറിയണമെങ്കിൽ ഉള്ളൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. അതിനകത്ത് നമ്മുടെ റിയൽ ലൈഫ് ക്യാരക്ടർ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അതിനകത്ത് വരച്ച് കാണിക്കാൻ പറ്റും. അതിന് എത്രത്തോളം ഒട്ടും നമുക്ക് നമ്മളല്ലാതെ നമുക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ കുറേയൊക്കെ പിടിച്ച് നിൽക്കാൻ നോക്കുമായിരിക്കും ചിലവർ. എന്നെ സംബന്ധിച്ചിടത്തോളം ഡേ വണ്ണ് തൊട്ട് ഞാൻ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയായിരുന്നു. കാരണം എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം ഞാൻ എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെയാണ് അതിനകത്ത്, അതിനകത്ത് യാതൊരു മാറ്റം അതിനകത്തില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ഞാൻ എൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ് എല്ലാം അതിനകത്ത് വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് തിരിച്ച് വന്നതിന് ശേഷവും അതായത് അത് മൊത്തം കഴിഞ്ഞതിന് ശേഷവും ഞാൻ ഓക്കെ ആണെങ്കിൽ നമുക്കിത് സീരിയസ് ആയിട്ട് പ്രൊസീഡ് ചെയ്യാം എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഞാൻ ബിഗ് ബോസിലോട് പോകുന്നത്. അപ്പോൾ അതിനുശേഷം ബിഗ് ബോസിൽ കണ്ടു, എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് പറയാം. ബിഗ് ബോസ് കണ്ടപ്പോൾ മീൻസ് എനിക്ക് ഭയങ്കര ഡിഫറൻസ് ഒന്നും തോന്നിയില്ല. കുറേയൊക്കെ എക്സ്പെക്ട് ചെയ്തതുപോലെയൊക്കെ തന്നെയാണ് കണ്ടപ്പോഴും തോന്നിയത്. അത് കാരണം എനിക്കൊരു ഡിസിഷൻ ചേഞ്ച് ചെയ്യണം എന്ന് തോന്നിയിട്ടില്ല. എൻ്റെ നാട് കൊല്ലം ജില്ല കരുനാഗപ്പള്ളി, അവിടെ തന്നെയാണ് ജനിച്ച് വളർന്നത്. സ്കൂള് ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ ബെസ്ലിയിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നും പറഞ്ഞു ശൂരനാട്, ഫിഫ്ത്ത് മുതൽ ശ്രീ ബുദ്ധ സെൻട്രൽ സ്കൂൾ കരുനാഗപ്പള്ളി. അത് കഴിഞ്ഞ് എൻട്രൻസ് എഴുതി എൻജിനീയറിങ് വള്ളിക്കാവ് അമൃത സ്കൂൾ ഓഫ് എൻജിനീയറിങ് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ എച്ച് സി എല്ലിൽ പ്ലേസ്ഡ് ആയി തേർഡ് ഇയറിൽ പഠിക്കുമ്പോൾ. വൺ ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ റിസിഷൻ ടൈം ആയതുകൊണ്ട് വൺ ഇയർ ഗ്യാപ്പ് വീട്ടിൽ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് കോൾ ലെറ്റർ വരുന്നത്. അന്ന് നോയിഡ യു പി നോയിഡയിലാണ് ആദ്യം ജോയിൻ ചെയ്യുന്നത് ജോബിന്. അവിടെ വൺ ഇയർ വൺ ആൻഡ് ഓൾമോസ്റ്റ് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് അവിടെ വർക്ക് ചെയ്തു. എന്നിട്ട് ട്രാൻസ്ഫറായി ചെന്നൈയിൽ വന്നു എച്ച് സി എൽ തന്നെ. അവിടുന്ന് പിന്നെ ചെന്നൈയുടെ ക്ലൈമറ്റ് പ്രശ്നങ്ങൾ, അതുകൊണ്ട് കൂടുതൽ നാട്ടിലോട്ട് വരാനുള്ള ഒരാഗ്രഹം കൊണ്ട് ജോബ് അവിടുന്ന് വിട്ടിട്ട് കൊച്ചി റാപ്പിഡ് വാല്യൂ എന്ന് പറഞ്ഞൊരു സ്റ്റാർട്ടപ്പ് കമ്പനി ഉണ്ടായിരുന്നു, അവിടെ ജോയിൻ ചെയ്തു. അവിടെ ജോയിൻ ചെയ്ത് അവിടെ ഒരു വൺ പ്ലസ് ഇയർ അവിടെ വർക്ക് ചെയ്തിട്ടാണ് ഇൻഫോസിസിൽ ജോയിൻ ചെയ്യുന്നത്. ഇൻഫോസിസിൽ കയറിയിട്ടിപ്പോൾ സെപ്റ്റംബർ ആകുമ്പോൾ 5 ഇയേഴ്സ് ആകും. അങ്ങനെ ഇൻഫോസിസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത് ട്രിവാൻഡ്രത്ത് വെച്ച്. സങ്കല്പം എഡ്യൂക്കേഷൻ, എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം. അത്യാവശ്യം ഒരു കാര്യം പറഞ്ഞാൽ അതിനെപ്പറ്റിയിട്ട് അവെയറായിരിക്കണം, പൊതുവേ കുറച്ച് നോളജബിൾ ആയിരിക്കണം. ഇതൊക്കെ പണ്ട് മുതലേ ഉള്ള കൺസെപ്റ്റാണ്. പിന്നെ ഗോയിങ് ഫോർവേഡ് ആൾക്കാരെ കണ്ടു തുടങ്ങിയപ്പോൾ അതിനും അപ്പുറം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ലൈഫിലോട്ട് വരുമ്പോൾ ലൈഫ് പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല, ക്യാരക്ടർ മാച്ച് ചെയ്ത് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരാൾ, അത് ഇത് ഈ കാര്യങ്ങൾക്കാണ് ഞാൻ കൂടുതൽ പ്രിഫറൻസ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെന്നാണ് ഇതുവരെയുള്ള നിഗമനം. കല്യാണം കഴിച്ചിട്ട് 4-5 ദിവസം സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം സംസാരിക്കാറുണ്ട്. സംസാരിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഒരാളെ ഒരു ദിവസം കൊണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് സംസാരിച്ചാൽ നമുക്കറിയാൻ പറ്റില്ല എങ്ങനെയാണ് എന്താണെന്നത്. എല്ലാവരും അവരവരുടെ പോസിറ്റീവ് കാര്യങ്ങളായിരിക്കും കൂടുതൽ നമ്മളെ കാണിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നതൊക്കെ. നിശ്ചയം എന്ന് പറയുന്നത് മാർച്ച് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നിശ്ചയമായിട്ട്, നിശ്ചയം എന്നുള്ളൊരു എൻഗേജ്മെൻറ്റോ അങ്ങനെ ഒരു ഫംഗ്ഷൻ ഒന്നും ഇല്ലായിരുന്നു നമ്മൾ. കാരണം ഇങ്ങനത്തെ ഒരു കൊറോണ കാലഘട്ടമായത് കാരണം അങ്ങനെ ഒരു ഫംഗ്ഷൻസ് മാക്സിമം കുറയ്ക്കുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ രണ്ട് വീട്ടുകാരുടെയും തീരുമാനം. അപ്പോൾ ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നീട് കല്യാണം എന്നുള്ളതൊന്നും ആദ്യമല്ല. കല്യാണം എന്നുള്ളത് ഒരു നല്ലൊരു രീതിയിൽ എല്ലാവരെയും വിളിച്ചിട്ട് നമുക്ക് നടത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനുള്ള ഡേറ്റ് ഒന്നും തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കൂടുതൽ അറിയാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് അത് രണ്ടുപേരും പറഞ്ഞതാണ്. ഇപ്പം ഇന്ന് കണ്ടിട്ട് നാളെ കല്യാണം അല്ലെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ട് സംസാരിച്ചിട്ട് എങ്ങനെയാണ് രണ്ടുപേരും സംസാരിക്കുന്നതിൽ ഒത്തുചേർന്ന് പോകുന്ന, മിനിമം സംസാരത്തിനെങ്കിലും ഒത്തുചേർന്ന് പോകുന്നുവോ എന്നുള്ള കാര്യം ആദ്യമേ നമുക്ക് നിർബന്ധമായിരുന്നു. കുറച്ച് സമയം, കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മാസങ്ങൾ സംസാരിക്കണം എന്നുള്ളതുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സംസാരിക്കാറുണ്ട്. കൂടുതൽ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളും അനുഭവമേക്കുറിച്ചുള്ള കാര്യങ്ങളും തിരിച്ചും എല്ലാം നമ്മൾ അങ്ങോട്ടും കൂടെ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. കാരണം ഏതെങ്കിലും പോയിന്റിൽ നമുക്ക് ഒത്തൊരുമിച്ച് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുന്നെങ്കിൽ നമുക്കത് എങ്ങനെ അത് മാനേജ് ചെയ്യാമെന്നും പിന്നീട് അത് കാരണം ഇത് മുന്നോട്ട് പോകുമോ മുന്നോട്ട് പോകണ്ടേ എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്താമെന്നുള്ള കാര്യമൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്. അപ്പോൾ ഇതുവരെയും ആ കല്യാണം വരെയും അല്ലെങ്കിൽ ഇന്നുവരെയും അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് സ്മൂത്തായിട്ട് മുന്നോട്ട് പോയതും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും അങ്ങോട്ട് കിട്ടും. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു ഫീലൊന്നും നമുക്ക് ഇപ്പോഴും ഇല്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് പെണ്ണ് കണ്ട് നാളെ പോയി കല്യാണം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കകത്ത് കല്യാണം എന്നുള്ള ഒരു കാര്യമൊന്നുമില്ല. മാസങ്ങളോളം നമ്മൾ സംസാരിക്കുമായിരുന്നു. അടി കൂടാനുള്ള ഒരു അവസരം എന്തോ ഇതുവരെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമങ്ങളും ഇതെല്ലാവരും ചോദിക്കാറുണ്ട്. എല്ലാവരും ചോദിക്കാറുണ്ട്, വീട്ടില് കൂട്ടുകാരന്മാരൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാവരും പറഞ്ഞെങ്കിലും ആദ്യമൊക്കെ ഇങ്ങനെയാണ്, അത് കഴിഞ്ഞ് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറിക്കോളും എന്നുള്ളത് പല അനുഭവസ്ഥർ പറയാറുണ്ട്. കല്യാണം പോലും അത്ര നന്നായിട്ട്, കാരണം നമ്മുടെ ഫ്രണ്ട്സിനെയും രണ്ടുപേരുടെയും ഫ്രണ്ട്സിനെയൊക്കെ ബന്ധുക്കളെ പിന്നെ നമ്മുടെ സഹപാഠികളെയും അല്ലെങ്കിൽ നമ്മുടെ ഗുരുനാഥന്മാരെയും എല്ലാവരെയും വിളിച്ച് നല്ലൊരു വലിയൊരു ആഘോഷം പോലെ നടത്താം. കാരണം എപ്പോൾ പോയാലും എന്നോട് ചോദിക്കുന്നതൊക്കെ ചോദ്യം ഇതാണ്, എന്നാണ് കല്യാണം, ഇത്രയും കാലമായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം എന്താണ്, എന്താണ് കല്യാണം, കല്യാണം കഴിക്കുന്നില്ലേ? അപ്പോൾ ഈ പറഞ്ഞ എല്ലാവരെയും കൂടെ ചേർത്ത് വളരെ സന്തോഷമായിട്ട് പഴയ ആൾക്കാരെയും പഴയ കൂട്ടുകാരെയും ഒക്കെ വിളിച്ച് കെങ്കേയമായിട്ട് നടത്താമെന്ന് വിചാരിച്ച സംഭവം എല്ലാം കൂടെ 50 പേരിൽ ചുരുങ്ങിയെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അതുമായിട്ട് നമ്മൾ മെർജ് ചെയ്ത് പോയി എന്ന ഈ സിറ്റുവേഷനുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഈ ഹണിമൂൺ എന്നുള്ള സംഭവമൊന്നും നമ്മളിപ്പം നമ്മുടെ മനസ്സിലേക്കില്ല. അങ്ങനെ വീട്ടിനകത്ത് വെച്ചിട്ടാണ്, അതായത് പന്തൽ പുറത്ത് കിട്ടിയെങ്കിലും സദ്യയ്ക്ക് വേണ്ടി കിട്ടിയെങ്കിലും വീട്ടിനകത്ത് ഇവരുടെ ഹാളിൽ വെച്ചിട്ടാണ് കല്യാണം നടന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഈ ലൈറ്റും അതുപോലെ ഈ ആൾക്കാരും എല്ലാം കൂടെ ഒരു ചെറിയൊരു കൺജക്ഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്. കുറേ പേർ പുറത്ത് നിന്ന് ജനലിൽ നിന്നാണ് നോക്കി കണ്ടത്. അപ്പോൾ എനിക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഈ സംഭവങ്ങളൊക്കെ ഇട്ട് ചൂടെടുത്തിട്ട് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു അതിനകത്ത്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വീഡിയോസ് കാണാൻ പറയാം, ഇത്തിരി ഒരു ഇതെങ്ങനെയെങ്കിലും കഴിഞ്ഞിട്ട് ഒന്ന് ഇറങ്ങിയാൽ മതി, ഈ സിറ്റുവേഷനിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ളൊരു ഭാരവും എല്ലാം പല കമൻസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആർക്കോ വേണ്ടി കല്യാണം കഴിക്കുകയാണ്, മനസ്സിന് ഇഷ്ടമില്ലാതെ കെട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസൊക്കെ ഞാൻ കണ്ടായിരുന്നു. അതൊന്നും അങ്ങനെയൊന്നും അല്ല, ഇത് അനുഭവിച്ചവർക്ക് ചിലർക്ക് അറിയായിരിക്കും. കാരണം വലിയൊരു ഹാളല്ലാതെ മണ്ഡപം അല്ലാതെ അത് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഇതേപോലത്തെ ഒരു ഹാളാണ്. അതിനകത്ത് രണ്ടുപേരും വന്ന് ഇത്രയും ലൈറ്റൊക്കെ വെച്ചിട്ട് ക്യാമറ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇറിറ്റേഷനും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് കല്യാണവും പിന്നെ നല്ല ഭാരമുള്ള ഹാരവും പിന്നെ എന്നെങ്കിലും കുറച്ച് കൂടുതൽ അനുഭവിച്ച് എനിക്ക് തോന്നുന്നു അനുഭവമായിരിക്കും. കാരണം അത് മുടി കെട്ടി വെച്ചതും ഹാരവും എല്ലാം കൂടെ നടക്കാനും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിലേക്ക് കൂടെയാണ് അതിപ്പോൾ ഇത്തിരി ഒരു ഇതാണ്. അങ്ങനെ വെളിയിൽ ഇറങ്ങിയപ്പോഴാണ് ഒരു ആശ്വാസം അത്. അങ്ങനെ ബാക്കി ഷൂട്ടെല്ലാം ഫോട്ടോഷൂട്ടെല്ലാം പുറത്ത് ഔട്ട്ഡോർ വെച്ചിട്ടാണ് അന്ന് നടന്നത്. ഫോട്ടോസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത് ഭാവി ഒരുമിച്ചുള്ള പരിപാടികൾ എന്ന് പറയുമ്പോൾ ആദ്യം കോവിഡ് കഴിയുന്നത് വരെ നമുക്ക് കൂടുതൽ പ്ലാനിങ് നടത്താൻ പറ്റില്ല. കാരണം ഈ കല്യാണം പോലും ഡ്രോപ്പ് ചെയ്യാൻ ഈ ഡേറ്റ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് ഡ്രോപ്പ് ചെയ്തതുമാണ്. കാരണം ഇനിയിപ്പോൾ കർക്കിടക മാസം തുടങ്ങുന്നു, അപ്പോൾ അത് ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ ചിങ്ങമാസത്തിലേ ഇനി കല്യാണം നടക്കുള്ളൂ. അപ്പോൾ അതുപോലും നമുക്ക് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇനി ഭാവിയിൽ എങ്ങനെയാണെന്നുള്ളതും നമ്മൾ ഒരുമിച്ച് ഇപ്പം അനുപമ അവരുടെ പാഷൻ അല്ലെങ്കിൽ പ്രൊഫഷൻ എന്ന് പറയുന്നതിൽ തന്നെ മുന്നോട്ട് പോകും, ഞാനും എൻ്റെ പ്രൊഫഷൻ എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇപ്പോൾ സിനിമകളായാലും ബാക്കി വർക്ക്സ് ആയാലും പിന്നെ സ്റ്റേജ് ഷോസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വന്നിരുന്നു. ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ടൈമിലൊക്കെ വന്നിരുന്നെങ്കിൽ പോലും ഈ ഒരു കൊറോണ സിറ്റുവേഷൻ കാരണം ഇതെല്ലാം മാറിപ്പോയി. ഇപ്പോൾ ഒരു സിനിമ പോലും ഇത്രയും മാസമായിട്ട് തുടങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ സിനിമകളുടെ കാര്യമായാലും ബാക്കി പ്രോഗ്രാംസിൻ്റെ കാര്യമായാലും ഇപ്പം കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ഇതിനൊരു എന്തെങ്കിലും അല്ല വളരെ പെട്ടെന്ന് തന്നെ ഒരു അതിനൊരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ആ സമയമാകുമ്പോൾ ഉറപ്പായിട്ടത് പറയുന്നതാണ്. ബിഗ് ബോസിലായിരിക്കുന്ന സമയത്ത് 42 ദിവസം സംസാരിച്ചിട്ടില്ല. അന്നേരം ശരിക്കും മിസ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത് 2nd October. അന്ന് മുതൽ ബിഗ് ബോസിൽ പോകുന്നത് വരെ റെഗുലറായിട്ട് സംസാരിക്കും, മിക്ക ദിവസവും സംസാരിക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു കോണ്ടാക്റ്റ് ഇല്ലാതായപ്പോൾ പിന്നെ കാണുന്നുണ്ടായിരുന്നു, എന്നാലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അല്ല എനിക്ക് കാണാൻ പറ്റില്ല, എന്നെ കാണാൻ പറ്റും, എല്ലാ ദിവസവും എന്നെ കാണാൻ പറ്റും, പക്ഷേ എനിക്ക് കാണാൻ പറ്റത്തില്ല. പിന്നെ ആ സമയമാകുമ്പം വന്ന് റെഡിയായിട്ട് എന്നും കറക്റ്റ് ആ ടൈമിൽ ഓഫീസ് വർക്കായാലും എല്ലാം തീർത്തിട്ട് വന്ന് കറക്റ്റായിട്ട് എന്ന് ബിഗ് ബോസ് കാണുമായിരുന്നു. കുറച്ചുകൂടെ ടൈമിങ്ങൊക്കെ ഓഫീസ് ടൈമിങ്ങൊക്കെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോയി. ഭക്ഷണകാര്യത്തിലെ ഏറ്റവും വലിയ രണ്ട് സൈഡിലാണ്. കാരണം ഞാൻ നോൺ വെജും ഇദ്ദേഹം വെജിറ്റേറിയനാണ്, പ്യുവർ വെജിറ്റേറിയനാണ്. എനിക്കെല്ലാ നോൺ വെജിൻ്റെ എല്ലാ ഐറ്റംസും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഞാൻ പറ്റെങ്കിൽ ഞാൻ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യും. കാരണം നോൺ വെജിൻ്റെ ഒരു ഫാനാണ്. ഇദ്ദേഹം നേരെ തിരിച്ചാണ്, നോൺ വെജിൻ്റെ മുട്ട പോലും കഴിക്കാത്ത ആളാണ്. പിന്നെ അങ്ങോട്ട് ഇനി എല്ലാം പഠിപ്പിച്ചെടുക്കണം, മുട്ടയിൽ നിന്നും തുടങ്ങണം. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് മീൻ പോലും വീട്ടിൽ വാങ്ങിക്കുന്നില്ല. ഇപ്പൊ എന്റെ അമ്മ വെജിറ്റേറിയനാണ്, അപ്പൊ അമ്മയൊക്കെ ഒരു കമ്പനിയായി. അപ്പൊ ഞാനും അച്ഛനും അല്ലെങ്കിൽ ചേട്ടനും ഒക്കെ എന്ന് പറയുന്നത്, ചേട്ടത്തി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും നോൺ വെജിന്റെ ആൾക്കാരാണ്. അപ്പൊ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇപ്പം രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് നോൺ വെജ് ഒന്നും കിട്ടണില്ല. എല്ലാ വെജിറ്റേറിയനിൽ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോൾ പഠിപ്പിച്ചെടുക്കണം. വർക്കല്ലാതെ ഹോബി ഞാൻ മിക്കപ്പോഴും വിളിക്കുമ്പോഴൊക്കെ വർക്കാണ്, കോളാണ്, ഭയങ്കര പ്രശ്നമാണ് അവിടെ, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത് മാത്രമല്ല, പുതിയ ഹോബിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയമൊന്നും കിട്ടാറില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ചിത്രം വരയ്ക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, പടം വരയ്ക്കും, കളറൊക്കെ ചെയ്യുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതിന് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പം അതിനും ടൈം കിട്ടാറില്ല, പണ്ടൊക്കെ കൂടുതൽ വരയ്ക്കുമായിരുന്നു. ഇപ്പം പിന്നെ കുക്കിംഗ് ഹോബിയാണ്, പക്ഷേ എനിക്ക് അതിന് കാര്യമില്ല, കാരണം വെജിറ്റേറിയൻ ഫുഡാണ് കംപ്ലീറ്റ് കുക്കിംഗ്. അപ്പോൾ അതുകൊണ്ട് അതിനെ എനിക്ക് വലിയ ഗുണമൊന്നുമില്ല അതിൻ്റെ കാര്യത്തിൽ. ഇനിയിപ്പം വെജിറ്റേറിയൻ ഫുഡ് കഴിച്ച് ഇപ്പം പോലെ താലി കിട്ടിയപ്പോൾ വളരെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം വേറെ ഒന്നുമില്ല, എല്ലാവരും ചോദിക്കുന്നത് എന്താണ് ഇത്ര ഗൗരവം, എന്താണ് ഇത്ര ഒരു മസിൽ പിടുത്തം എന്ന് പറയുന്നത്. അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഈ ഫേസും ഫീറും ഒക്കെ അങ്ങനെ ആയിപ്പോയി. ആദ്യമൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട് ഇത് ഭയങ്കര സീരിയസ് ആണല്ലോ, ഇങ്ങനെ തന്നെയാണോ എന്ന് ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി അത് എക്സ്പ്രഷൻ്റെ അത് ഫേസ് അങ്ങനെ ഇരിക്കുന്നതാണ്. ആദ്യം നമ്മൾ ഏതെങ്കിലും തിയേറ്ററിൽ പോയി സിനിമ കണ്ടേ, അത് തന്നെയാണ് ആദ്യത്തെ. കാരണം ഇവിടെ ഉള്ളപ്പോൾ സിനിമകൾ എന്ത് നല്ല സിനിമയായാലും കുഴപ്പം പിടിച്ച പടമായാലും ഞാൻ ചെന്ന് കാണും. അപ്പം ഞാൻ പലപ്പോഴും സിനിമ കണ്ടിട്ട് വന്നിട്ട് കഥകൾ പറഞ്ഞെടുക്കും, അല്ലെങ്കിൽ സിനിമ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഭാഗ്യത്തിന്. സിനിമ കാണാൻ വരാനും അത് എൻജോയ് ചെയ്യാനും ഒക്കെ ഇഷ്ടപ്പെട്ട ഒരാളായത് കൊണ്ടും ഫസ്റ്റ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത് തിയേറ്ററുകൾ തുറന്നു കഴിഞ്ഞാൽ ആദ്യം സിനിമകൾ ഉള്ള സിനിമകൾ പെൻഡിങ് സിനിമകളെല്ലാം കണ്ടു തീർക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണം, ഒരു ഡെസ്റ്റിനേഷൻ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് മമ്മൂട്ടി സാറിൻ്റെ കൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞത് തന്നെയാണ് ഒരു ഭാഗ്യം എന്നാണ്. പിന്നീട് ഏകദേശം ഒരു 10-ോ 11-ോ 12-ോ സിനിമകൾ ലാൽ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ ഒരു വലിയൊരു ഷോ, അദ്ദേഹത്തിൻ്റെ ഒരു ഷോയിൽ ഒരു പാർട്ടിസിപ്പൻ്റായിട്ട് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ സ്വാഭാവികമായിട്ടും അന്ന് ആദ്യമേ സംസാരിച്ചപ്പോൾ ഈ സിനിമാ കഥകളൊക്കെ പറഞ്ഞപ്പോഴും ലാലേട്ടൻ ഫാൻ എന്നുള്ള രീതിയിൽ ആദ്യമേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസ് കണ്ടു, പട്ടാളം കണ്ടു, കർണൻ കർണൻ അങ്ങനെയല്ല, കുറച്ചുകൂടെ ഡിഫറെൻ്റ് റോൾസ് ചെയ്തു. ഈ പോലീസ് പട്ടാളം അല്ലാതെ അങ്ങനെ ഞാൻ ഓർത്തിട്ടുള്ളൂ. കുറച്ച് മനുഷ്യരുടെ ഉള്ളിൽ പതിയുന്ന തരം ഏതെങ്കിലുമൊക്കെ ക്യാരക്ടർ ചെയ്താൽ നന്നായിരിക്കും തോന്നിയിട്ടുണ്ട്. പ്രേക്ഷകരോട് പറയാൻ വേറെ ഒന്നുമല്ല, എനിക്കൊന്നും ഞാനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ എന്നെ അറിയുന്നുള്ള ഒരുപാട് ആൾക്കാർ, ഒരു 90% ആൾക്കാർ നമ്മുടെ കല്യാണം കണ്ടു എന്നാണ്. കാരണം അന്ന് ലൈവ് പോയപ്പോഴും അതിനുശേഷം അതിൻ്റെ ലിങ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇപ്പോഴും കാണാൻ പറ്റും കല്യാണം. അപ്പോൾ ആ അടുത്ത് വരാതെ നിന്ന് അല്ലേ, നമ്മുടെ ഫിസിക്കൽ പ്രസൻസ് ഇല്ലാതെ നമുക്ക് ബ്ലെസ്സിങ്സ് തന്ന നമ്മുടെ ഫ്രണ്ട്സിനും നമ്മുടെ ബന്ധുക്കൾക്കും നമ്മുടെ പ്രേക്ഷകർക്കും പിന്നെ നമ്മൾ നന്നായിട്ട് കാണണമെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് സപ്പോർട്ടീവായിട്ട് നിന്ന കല്യാണത്തിന്, അതെ കല്യാണത്തിന് സപ്പോർട്ടീവായിട്ട് നിന്ന എല്ലാവർക്കും നമ്മൾ രണ്ടുപേരും ചേർന്ന് ഒരുപാട് നന്ദി പറയുന്നു. ഇനിയും അങ്ങോട്ട് ഈ ജീവിതത്തിന് ജീവിതം നന്നായിട്ട് പോകാൻ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന നമ്മൾ പ്രതീക്ഷിക്കുന്നു.